നമസ്കാരം. കോവിഡ് എന്ന മഹാമാരി വരുത്തിവെച്ച വിനാശങ്ങൾ ചെറുതൊന്നുമല്ല. എന്നാൽ ഇത് ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. കോവിഡിന് പിന്നാലെ കൂടുതൽ ഗുരുതര രോഗങ്ങൾ ഉണ്ടാകുന്നു. ലോകത്തിന് ഭീഷണിയായി ചൈനയിലെ മൃഗചന്തകൾ നീങ്ങുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയ കോവിഡ് മഹാമാരിക്ക് പിന്നാലെ കൂടുതൽ മാറാരോഗങ്ങളുടെ ഉറവിടമായി ചൈന മാറുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്തെ മുഴുവൻ രോഗശയ്യയിലാക്കാൻ തക്കവണ്ണം കരുത്തേറിയതാണ് ചൈനയിലെ മൃഗചന്തകൾ ഓരോന്നും. പുതുതായി ഓരോ രോഗവും ലോകത്ത് പടർന്നു പിടിക്കുമ്പോൾ സംശയത്തിന്റെ നിഴലാകുന്നത് ചൈനയിലെ ഇറച്ചി ചന്തകൾ തന്നെയാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ചൈനയിൽ നിന്നാണ് ലോകത്തെ ഗുരുതരമായി ബാധിച്ച പ്രധാന 5 രോഗങ്ങളും ഉത്ഭവിച്ചതെന്നത് എന്തുകൊണ്ടാണെന്നാണ് പ്രധാന ചോദ്യം. ഈ രോഗങ്ങൾ ഓരോന്നും നിരവധി പേരുടെ ജീവനെടുത്തത് സംശയം ബലപ്പെടുത്തുന്നുണ്ട്. സാർസ്, ഏവിയൻ ഫ്ലൂ, പന്നിപ്പനി, കൊറോണ വൈറസ് എന്നിവയാണ് ചൈനയിൽ നിന്ന് ലോകമെമ്പാടും പടർന്ന വൈറസുകൾ. കോവിഡ് വൈറസിന്റെ ഉത്ഭവം ചൈനയിലെ വുഹാൻ ലാബിൽ നിന്നുമാണെന്ന ആരോപണം ചൈന ശക്തമായി എതിർക്കുന്നുണ്ട്. എന്നാൽ ഉറവിടം കണ്ടെത്താനുള്ള ലോകാരോഗ്യ സംഘടനയുടെ അന്വേഷണത്തോട് മുഖം തിരിക്കുകയാണ് ചൈന ചെയ്യുന്നത്. കൊറോണ ചൈനയുടെ ജൈവ ആയുധമായിരുന്നു എന്ന ലോകരാജ്യങ്ങളുടെ സംശയത്തിന് ഇത് ശക്തി പകരുകയാണ് ചെയ്യുന്നത്. കോവിഡിന്റെ സ്ഥിരീകരണത്തിന് ശേഷം ചൈനയിൽ വനത്തിൽ നിന്ന് മൃഗങ്ങളെ പിടിക്കുന്നതും രക്ഷിക്കുന്നതും നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പരിണിത ഫലം ഭീകരമായിരുന്നു. മാംസത്തിനും മൃഗങ്ങൾക്കുമായി ജനങ്ങൾ പൊതു മൃഗചന്തകളെ കൂടുതലായി ആശ്രയിക്കുവാൻ തുടങ്ങി. ഇത് വൃത്തിഹീനമായ ഒരുപാട് ചന്തകൾക്ക് വഴിയൊരുക്കി. പലതരം മൃഗങ്ങളുടെ മാംസമാണ് ചൈനയിലെ വൃത്തിഹീനമായ ചന്തകളിൽ കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ചൈനയിലെ വിഷപ്പാമ്പുകളുടെയും അതുപോലുള്ള ശരീരത്തിൽ വിഷമുള്ള മൃഗങ്ങളുടെ മാംസം വിൽക്കുന്ന വിപണികൾ. ഇങ്ങനെ ആയിരക്കണക്കിന് കിലോ മാംസം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഒഴുകുകയാണ്. അതിന്റെ കൂടെ അതിഭീകരമായ വൈറസുകളും. അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിന്റെ ഫലം ശാസ്ത്ര ലോകത്തെയടക്കം ഞെട്ടിക്കുന്നതാണ്. ജനങ്ങളുമായി കൂടുതൽ ഇടപഴകുന്നതും ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതുമായ ജീവികളെ പരിശോധിച്ചാണ് പഠനം നടത്തിയത്. ചൈനയിലെ 1 ഡസനോളം വരുന്ന വിവിധ മൃഗങ്ങളെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇവയിൽ നിന്ന് സസ്തനികളിൽ കാണപ്പെടുന്ന 71 വ്യത്യസ്ത വൈറസുകളെയാണ് കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവയിൽ 18 എണ്ണം മനുഷ്യനെയും മൃഗങ്ങളെയും അതിഗുരുതരമായി ബാധിക്കുന്നവയാണ്. 20 വർഷം മുമ്പ് ചൈനയിലെ മൃഗചന്തയിലെ ഒരു പൂച്ചയിൽ നിന്ന് പടർന്നു പിടിച്ച സിവറ്റിനെ പോലെ ആശങ്കപ്പെടുത്തുന്നതാണ് ഓരോ വൈറസുകളും. ചൈനയിലെ ഓരോ മൃഗചന്തകളും ലോകത്തെ മുഴുവൻ തുടച്ചു നീക്കാൻ കെൽപ്പുള്ള വൈറസ് ബോംബുമായാണ് പ്രവർത്തിക്കുന്നതെന്നാണ് സാരം. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ചൈനയിൽ രോഗബാധയിൽ വൻ വർധനവാണ് വീണ്ടും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം കഴിഞ്ഞ 17 മാസങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ തുടരുന്നത്. ബെയ്ജിംഗിലാണ് വൻതോതിൽ കോവിഡ് രോഗബാധ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വൻതോതിൽ ആശങ്ക ഉയർത്തുന്നുമുണ്ട്. വൻതോതിൽ രോഗബാധ വർദ്ധിച്ച സാഹചര്യത്തിൽ ബീജിംഗിലെ മാളുകൾ അധികൃതർ അടച്ചുപൂട്ടുകയും നിരവധി റെസിഡൻഷ്യൽ കോമ്പൗണ്ടുകൾ അടയ്ക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ലോക്ക്ഡൌണുകൾ, മാസ് ടെസ്റ്റിംഗ്, യാത്രാ നിയന്ത്രണങ്ങൾ എന്നിവയിലൂടെ കൊറോണ വൈറസിന്റെ വ്യാപനം ചൈന വലിയ തോതിൽ നേരത്തെ തടഞ്ഞിരുന്നു. എന്നാൽ വടക്കുകിഴക്കൻ ജിലിൻ പ്രവിശ്യയിൽ അടുത്തിടെ രോഗബാധിതരായ ആളുകളുമായി അടുത്ത സമ്പർക്കമുള്ളവർക്കെല്ലാം രോഗം സ്ഥിരീകരിച്ചിരുന്നു. വ്യാഴാഴ്ച മാത്രം ബീജിംഗിലെ സെൻട്രൽ ഡിസ്ട്രിക്റ്റുകളായ ചായോങ്, ഹൈഡിയൻ എന്നിവിടങ്ങളിൽ 6 പുതിയ കേസുകൾ കണ്ടെത്തിയതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വീണ്ടും ചൈനയിൽ കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയിലെ സാഹചര്യങ്ങൾ തന്നെയാണ് ഇതിന് കാരണമാകുന്നത്. ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ ചൈനയ്ക്കെതിരെ വാദങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനെയെല്ലാം തള്ളുകയാണ് ചൈനീസ് സർക്കാർ ചെയ്യുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.